إن الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا وسيئات أعمالنا، من يهده الله فلا مضل له ومن يضلل فلا هادي له، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدًا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أحسن الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. ولريار بهمان الله സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് യഥാർത്ഥ മുസ്ലിമീങ്ങളായി, മുഅ്മിനുകളായി ജീവിച്ചു മരിച്ചു പോകുവാൻ കഠിനമായി അധ്വാനിക്കണം, പരിശ്രമിക്കണം എന്ന് സ്വന്തത്തെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മനുഷ്യന് പ്രധാനമായ രണ്ട് ഭാഗങ്ങൾ, രണ്ട് ഘടകങ്ങളാണുള്ളത്. ഒന്ന്, അവൻ്റെ മനസ്സ്, ആത്മാവ്, ഹൃദയം. അങ്ങനെ ആത്മീയമായി നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത ഒരു മേഖലയാണത്. രണ്ടാമത്തേത് അവൻ്റെ പ്രവർത്തനങ്ങളാണ്, ശരീരം കൊണ്ടുള്ള അവൻ്റെ വാക്കുകൾ, അവൻ്റെ പ്രവർത്തനങ്ങൾ. അത് പ്രത്യക്ഷത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഈ രണ്ട് മേഖലകളും ഏറ്റവും ശരിയായിരിക്കുക, ഏറ്റവും സംശുദ്ധമായിരിക്കുക എന്നതാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം മതം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹൃദയം, അവൻ്റെ ആത്മാവ്, അവൻ്റെ മനസ്സ്, അത് ശുദ്ധീകരിച്ചുകൊണ്ട് അവൻ്റെ പ്രവർത്തനങ്ങളെയും സ്വഭാവത്തെയും നന്നാക്കി തീർക്കുക. ഇത് പരിശുദ്ധ ഖുർആനിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ വാക്കുകളിലൂടെ നിരന്തരം നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ള കാര്യമാണ്. മാത്രമല്ല, ഒരാളുടെ ബാഹ്യമായ പ്രവർത്തനത്തെ സ്വാധീനിക്കുന്നത്, അതല്ലെങ്കിൽ അതിൻ്റെ അടിസ്ഥാനമായി നിലകൊള്ളുന്നത് അവൻ്റെ വിശ്വാസമാണ്. വിശ്വാസം നന്നാകുമ്പോൾ മാത്രമാണ് സ്വഭാവവും പ്രവർത്തനങ്ങളും നന്നായി തീരുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറയുന്നത്, വമൻ യുക്മിൻ ബില്ലാഹി യഹ്ദി ഖൽബഹു, ആരാണോ അല്ലാഹുവിൽ വിശ്വസിക്കുന്നത് അവൻ്റെ ഹൃദയത്തിന് അല്ലാഹു മാർഗദർശനം നൽകുന്നതാണ്. അപ്പോൾ അള്ളാഹുവിൽ വിശ്വസിക്കുന്നതിലൂടെയാണ് ഹൃദയത്തിന് ഹിദായത്ത് ലഭിക്കുന്നത്. ആ വിശ്വാസമാണ് സൽപ്രവർത്തനങ്ങളിലേക്ക്, നല്ല വാക്കുകളിലേക്ക് ഒരാളെ നയിക്കുന്നത്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിലുടനീളം സൽപ്രവർത്തനങ്ങൾക്ക് മുന്നോടിയായി ഈമാനിനെ സംബന്ധിച്ച് പറയുന്നത്, ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത്, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകൾ. അപ്പോൾ വിശ്വാസത്തിന് ശേഷമാണ്, ശരിയായ ഈമാനിന് ശേഷമാണ് സൽപ്രവർത്തനങ്ങൾ നിലകൊള്ളുന്നത്. ഇസ്ലാം അതുല്യമായ പ്രാധാന്യം നൽകുന്ന ഒരു മേഖലയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ സ്വഭാവവും നമ്മുടെ പെരുമാറ്റവും നമ്മൾ നന്നാക്കി തീർക്കുക എന്നുള്ളത്, ഇത് സ്വാഭാവികമായ ഒരു പ്രക്രിയയായി സംഭവിക്കേണ്ടതല്ല. മനുഷ്യൻ്റെ സ്വഭാവവും അവൻ്റെ പെരുമാറ്റവും അവൻ്റെ രീതികളും അത് നന്നായി തീരുക എന്നുള്ളത് മനുഷ്യനായി എന്നതുകൊണ്ട് സ്വാഭാവികമായി സംഭവിക്കുന്ന ഒന്നല്ല. മറിച്ച് അതിനപ്പുറത്ത് വ്യക്തമായ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ഈമാനിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായിത്തീരേണ്ടുന്ന അനിവാര്യമായ ഘടകമാണ് യഥാർത്ഥത്തിൽ സൽസ്വഭാവം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിൽ സൽസ്വഭാവവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറയുന്നതിന് മുന്നോടിയായി ഈമാനിനെ കുറിച്ച് പറഞ്ഞത് കാണാം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനു മഅസ്സാദിഖീൻ, ഈമാനുള്ളവരെ, സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുകയും സത്യം പറയുന്നവരിൽ ഉൾപ്പെടുകയും വേണം. അപ്പോൾ സത്യസന്ധമായ, കളവുകളില്ലാത്ത, ചതിയും വഞ്ചനയുമില്ലാത്തൊരു ജീവിതത്തിന് ഒരാളെ പ്രേരിപ്പിക്കുന്നത് അള്ളാഹുവിനെ കുറിച്ചുള്ള പേടിയും അയാളുടെ സത്യവിശ്വാസവുമാണ്.
يا أيها الذين آمنوا لا يسخر قوم من قوم إيمان الله بره نينغال اللوري وبيباغ ماتشوري وبيباغ تبريهسي كام باديلا أحول بريهاس ميلا أتا وري سبابات تلي كورالا نايك عندد أيالو دا سطتي ويشوا سمان يا أيها الذين آمنوا جتنبوا كثيرا من الله إيمان الله بره أوهنغال اللي أديكو نينغال أوري واكنام آدو سبابم أوهمان ندو سبابتة ഇല്ലാതെയാക്കാൻ നമ്മളെ പ്രേരിപ്പിക്കേണ്ടത് സത്യവിശ്വാസമാണ്. യാ അയ്യുഹൽ ലദീന ആമനൂ ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സു മിൻ അമലി ശൈത്താൻ. മദ്യപാനത്തെക്കുറിച്ച് ചൂതാട്ടത്തെ സംബന്ധിച്ച് എല്ലാം പറയുന്നിടത്ത് ഈമാനിനെ കുറിച്ചാണ് അല്ലാഹു സുബ്ഹാനഹു വതാല പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എനിക്കൊരു വസിയ്യത്ത് നൽകണം എന്ന് പറഞ്ഞ സഹാബിക്ക് അല്ലാഹുവിന്റെ റസൂൽ നൽകിയ വസിയ്യത്ത് ഇത്തഖില്ലാഹ ഹൈസുമാ കുൻത വഅത്ബിഇ സയ്യിഅത്തൽ ഹസനത തംഹുഹാ വഖാലിഖിൻ നാസ ബിഖുലുഖിൻ ഹസനിൻ. നീ എവിടെയാണെങ്കിലും അല്ലാഹുവിനെ ഭയപ്പെടണം, തിന്മ സംഭവിച്ചാൽ നന്മ കൊണ്ടതിനെ മറികടക്കണം, ജനങ്ങളോട് ഏറ്റവും നന്നായി പെരുമാറണം. ഈ രണ്ട് കാര്യങ്ങളും അല്ലാഹുവിന്റെ റസൂൽ തഖ്വയെ കൊണ്ട് ഉപദേശിച്ചതിന് ശേഷമാണ് പറയുന്നത്. അപ്പോൾ ഈമാനും തഖ്വയും അല്ലാഹുവിനെ കുറിച്ചുള്ള ഭയപ്പാടുമായിരിക്കണം ഒരാളെ സൽ സ്വഭാവത്തിലേക്ക് നയിക്കേണ്ടത്. വല്ലദീന സബറു ബിത്തിഗാ വജ്ഹി റബ്ബിഹിം, അല്ലാഹുവിന്റെ പ്രീതി മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ക്ഷമിക്കുന്നവർ. ക്ഷമ എന്നത് എല്ലാവരിലും കാണപ്പെടുന്നതാണ്, പക്ഷേ അല്ലാഹുവിന്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് ക്ഷമിക്കുക എന്നുള്ളത് വിശ്വാസികളിൽ മാത്രം കാണപ്പെടുന്ന അടയാളമാണ്. ഇങ്ങനെ അല്ലാഹുവിനെ ഭയപ്പെട്ടും അല്ലാഹുവിന്റെ പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ടുമായിരിക്കണം ഒരാൾ സ്വഭാവത്തെ നന്നാക്കി തീർക്കേണ്ടത്. അഥവാ യഥാർത്ഥ വിശ്വാസം, യഥാർത്ഥ തഖ്വ ഒരാളെ സൽസ്വഭാവിയായ ഒരു മനുഷ്യനാക്കി തീർക്കും എന്നുള്ളതാണ്. അതിനു പുറമെ സൽസ്വഭാവിയായ ഒരാളായി തീരുക എന്നുള്ളത് ഗൗരവത്തോടുകൂടി നാം കാണേണ്ടുന്ന ഒരു വിഷയം കൂടിയാണ്. ആറോളം കാര്യങ്ങൾ നമുക്ക് ഹദീസുകളിൽ നിന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൽസ്വഭാവവുമായി ബന്ധപ്പെട്ട് പറഞ്ഞ വിഷയങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിൽ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു വിഷയം, ഇന്നമാ ബുഇസ്തു ലി ഉതമ്മിമ മകാരിമൽ അഖ്ലാഖ്, അല്ലാഹു സുബ്ഹാനഹു വതാല എന്നെ നിയോഗിച്ചത് സൽസ്വഭാവങ്ങളുടെ പൂർത്തീകരണത്തിനാണ്. നോക്കൂ, നിങ്ങൾ ഒരു നുബുവത്ത്, ഒരു റിസാലത്ത്, അതിൻ്റെ ഉദ്ദേശം പോലും സൽസ്വഭാവമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിയോഗിക്കപ്പെട്ടതിൻ്റെ ലക്ഷ്യം പോലും സൽസ്വഭാവത്തിൻ്റെ പൂർത്തീകരണമാണ്. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വതാല പ്രവാചകന്മാരെ തിരഞ്ഞെടുക്കുന്നു, വേദഗ്രന്ഥങ്ങൾ അയക്കുന്നു. നുബുവത്തും റിസാലത്തിൻ്റെയും ലക്ഷ്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടത് സൽസ്വഭാവിയായി തീരുക മനുഷ്യർ എന്നുള്ളതാണ്. അതുകൊണ്ട് അതൊരു ചെറിയ കാര്യമല്ല. രണ്ടാമത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്ന ഖിയാറക്കും അഹാസിനുക്കും അഖ്ലാഖ, നിങ്ങളിൽ ഏറ്റവും അഫ്ളലായവൻ, ഏറ്റവും ശ്രേഷ്ഠനായവൻ, ഏറ്റവും നല്ല സ്വഭാവക്കാരനാകുന്നു. ഇവിടെ ഖിയാറക്കും എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇന്ദല്ലാഹ്, അല്ലാഹുവിൻ്റെ അടുക്കൽ എന്നാണ്. കാരണം മനുഷ്യരുടെ കൂട്ടത്തിൽ ശ്രേഷ്ഠത പലരും പലതുമാണ് കരുതുന്നത്. എന്നാൽ റഹ്മാനായ റബ്ബിൻ്റെ അടുക്കൽ ഏറ്റവും ശ്രേഷ്ഠനായ ഒരു വ്യക്തി എന്ന് പറയുന്നത് സൽസ്വഭാവിയായ ഒരു വ്യക്തിയാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്വഭാവം, നമ്മുടെ പെരുമാറ്റം നന്നാക്കി തീർക്കൽ റഹ്മാനായ റബ്ബിൻ്റെ അടുത്ത് ദറജകൾ വർദ്ധിപ്പിക്കപ്പെടുന്ന കാര്യമാണ്. മൂന്നാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മാ മിൻ ഷൈഇൻ അസ്ഖലു ഫിൽ മീസാനി മിൻ ഹുസ്നിൽ ഖുലുഖ്. മീസാനിൽ, ഖിയാമത്ത് നാളിൽ സൽസ്വഭാവത്തേക്കാൾ ഘനം തൂങ്ങുന്ന മറ്റൊരു കാര്യവും ഇല്ല എന്നുള്ളതാണ്. സൽസ്വഭാവത്തേക്കാൾ ഘനം തൂങ്ങുന്ന മറ്റൊന്ന് മീസാനിൽ ഇല്ല എങ്കിൽ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ സ്വഭാവത്തെ നന്നാക്കി തീർക്കാൻ വേണ്ടിയാണ് ശ്രമിക്കേണ്ടത്. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വീണ്ടും പറയുന്നു, അന സഈമുൻ ബിബൈതിൻ ഫീ അഅലൽ ജന്ന ലിമൻ ഹസ്സന ഖുലുഖഹു, സ്വർഗത്തിലെ ഏറ്റവും വലിയ ദറജ അത് സ്വഭാവം നന്നാക്കിയവനാണ് എന്നാണ്. സ്വർഗത്തിന് ഒരുപാട് ദറജകളുണ്ട്. അതിൽ അഅലൽ ജന്ന എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലെ ഏറ്റവും മേലെയുള്ള ഭാഗമാണ്. അത് ആർക്കുള്ളതാണ്? ലിമൻ ഹസ്സന ഖുലുഖഹു, തൻ്റെ സ്വഭാവത്തെ ഏറ്റവും നന്നാക്കി തീർത്തവനാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. ആ സ്വർഗത്തിൽ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയാവാൻ എന്താണ് വേണ്ടത്? ഇന്ന മിൻ അഹബ്ബിക്കും ഇലയ്യ വ അഖറബിക്കും മിന്നി മജ്ലിസൻ യൗമൽ ഖിയാമ അഹസിനുക്കും അഖ്ലാഖ, നിങ്ങളിൽ എന്നിലേക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനും എന്നോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നവനും
നിങ്ങളുടെ കൂട്ടത്തിൽ സ്വഭാവത്തെ പെരുമാറ്റത്തെ ഏറ്റവും നന്നാക്കി തീർത്തവനാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ ഈ നിലക്കുള്ള ഒരുപാട് ഗൗരവമേറിയ വിഷയങ്ങളുമായി ബന്ധപ്പെടുത്തിയാണ് സ്വഭാവ രൂപീകരണത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. അതിനെ ആ ഗൗരവത്തിൽ തന്നെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ പെരുമാറ്റം, നമ്മുടെ സ്വഭാവം നമ്മൾ നന്നാക്കി തീർക്കുക. അല്ലാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലകും ഫസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറു റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വതആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. സൽസ്വഭാവത്തിൻ്റെ ഗൗരവം നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു കാര്യമാണ് വഇന്നക ലഅലാ ഖുലുഖിന അദീം. താങ്കൾ ഏറ്റവും മഹത്തായ സ്വഭാവത്തിൻ്റെ ഉടമയാകുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിലൂടെ ഷഹാദ നൽകിയ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു അങ്ങനെ ഒരു ഷഹാദ നൽകിയാൽ അതിലൊരു മാറ്റം പിന്നീട് വരികയില്ല. അല്ലാഹുവിൻ്റെ റസൂൽ ഏറ്റവും നല്ല സ്വഭാവക്കാരനാണ് എന്ന് റബ്ബ് പറഞ്ഞാൽ പിന്നെ അതിൽ പിന്നീട് ഒരിക്കലും ഒരു മാറ്റം വരികയില്ല. അങ്ങനെയുള്ള റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ നമസ്കാരത്തിലെ പ്രാരംഭ പ്രാർത്ഥനകളിൽ പോലും എൻ്റെ സ്വഭാവത്തെ റബ്ബേ നീ എനിക്ക് നന്നാക്കി തരണമേ എന്ന് പ്രാർത്ഥിച്ചിരുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ പെരുമാറ്റം, സ്വഭാവം എന്നുള്ളത് ഏതെങ്കിലും ഒരു ഹദ്ദിൽ പോയി അവസാനിക്കുന്നതല്ല, മറിച്ച് അതിന് അറ്റമില്ല. നന്മയിൽ നിന്ന് നന്മയിലേക്ക്, നന്മയിൽ നിന്ന് നന്മയിലേക്കുള്ള വർദ്ധനവാണ് അതിൽ കാണേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കാൻ വേണ്ടി കൈകെട്ടിയാൽ ദുആ ചെയ്തതായി നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കും. അല്ലാഹുമ്മ ഹ്ദിനീ ലി അഹ്സനിൽ അഅമാലി വൽ അഖ്ലാഖ് ലാ യഹ്ദീ ലി അഹ്സനിഹാ ഇല്ലാ അൻത. അല്ലാഹുവേ, ഏറ്റവും നല്ല സ്വഭാവത്തിലേക്കും പ്രവർത്തനങ്ങളിലേക്കും നീ എന്നെ വഴി നടത്തണമേ, നീയല്ലാതെ സൽസ്വഭാവത്തിലേക്ക് വഴി നടത്തുന്നവൻ വേറെയില്ല. ഇതാരാ പ്രാർത്ഥിക്കുന്നത്? അല്ലാഹുവിൻ്റെ റസൂലാണ്. وَقِنِي سَيِّئَ الْأَعْمَالِ وَالْأَخْلَاقِ لَا يَقِي سَيِّئَهَا إِلَّا أَنْتَ. ഏറ്റവും മോശമായ സ്വഭാവവും പ്രവർത്തനങ്ങളും അതിനെ തൊട്ട് നീ എന്നെ കാക്കണമേ, നീയല്ലാതെ അതിൽ നിന്ന് കാക്കുന്നവനില്ല. അപ്പോൾ സൽസ്വഭാവത്തെ റസൂലുള്ള ആവശ്യപ്പെടുകയാണ്, ദുസ്വഭാവത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അല്ലാഹുവിൻ്റെ റസൂല് പ്രാർത്ഥിക്കുകയാണ്. മറ്റൊരു സ്ഥിരപ്പെട്ട പ്രാർത്ഥനയിൽ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ മുൻകറാത്തിൽ അഖ്ലാഖി വൽ അമാലി വൽ അഹ്വാ. അള്ളാഹുവേ, ഞാൻ നിന്നിൽ അഭയം തേടുന്നു മോശമായ പ്രവർത്തനങ്ങൾ, മോശമായ പെരുമാറ്റം, സ്വഭാവം, മോശമായ ഇച്ഛകൾ, അഹ്വാകൾ, ഇതിൽ നിന്ന് ഞാൻ നിന്നിൽ അഭയം തേടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ ദുസ്വഭാവങ്ങളിൽ നിന്ന് അഭയം തേടുകയാണ്. മറ്റ് സ്ഥിരപ്പെട്ട ഒരു ഹദീസിൽ അള്ളാഹുവിൻ്റെ റസൂൽ റഹ്മാനായ റബ്ബിനോട് പറയുകയാണ്, അല്ലാഹുമ്മ ഹസ്സൻ തഖൽഖി ഫഹസ്സിനു ഖുലുഖി. അള്ളാഹുവേ, നീ എൻ്റെ പ്രകൃതത്തെ നന്നാക്കി, അതിനാൽ നീ എൻ്റെ സ്വഭാവത്തെയും നന്നാക്കണമേ റബ്ബേ. കാരണം അല്ലാഹു സുബ്ഹാനഹു വതആല മനുഷ്യനെ ലഖദ് ഖലഖ്നൽ ഇൻസാന ഫി അഹ്സനി തഖ്വീം, മനുഷ്യനെ ഏറ്റവും നല്ല ഘടനയോടുകൂടിയാണ് സൃഷ്ടിച്ചത്, പക്ഷെ അവൻ്റെ സ്വഭാവം കൊണ്ട് സുമ്മറദദ്നാഹു അസ്ഫല സാഫിലീൻ, ഏറ്റവും മോശക്കാരനായ അവൻ മാറും പെരുമാറ്റം കൊണ്ട്. അപ്പോൾ ഇതര ജീവജാലങ്ങളിൽ നിന്ന് സൃഷ്ടിപ്പ് കൊണ്ട് വ്യത്യസ്തനായിരിക്കുന്ന മനുഷ്യൻ അവൻ്റെ പ്രകൃതം കൊണ്ട്, അവൻ്റെ പെരുമാറ്റം കൊണ്ട്, അവൻ്റെ സ്വഭാവം കൊണ്ട് മാതാപിതാക്കളോട്, മക്കളോട്, ഇണകളോട്, അയൽവാസികളോട്, നാട്ടുകാരോട്, ഭരണകൂടത്തോട്, പണ്ഡിതന്മാരോട്, എല്ലാവരോടും നല്ല പെരുമാറ്റം കൊണ്ട് സമൂഹത്തിൽ നിന്ന് വേറിട്ട് നിൽക്കണം. അതിനുവേണ്ടി പരിശ്രമിക്കുക, അധ്വാനിക്കുക, വിഷയത്തിൻ്റെ ഗൗരവം ഉൾക്കൊള്ളുക. അല്ലാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات ويا قاضي الحاجات ربنا تقبل منا إنك أنت السميع العليم وتب علينا واغفر لنا وارحمنا إنك أنت التواب الرحيم. اللهم ارحم الشيخ زايد والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضاه. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أديم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله، أقم الصلاة.